നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വാക്സിൻ നവംബറിലെത്തും എന്നുള്ള ശുഭകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൈനയിൽ വികസിപ്പിക്കുന്ന കോവിഡ് വാക്സിൻ നവംബറോടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ക്ലിനിക്കൽ പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടത്തിലുള്ള 4 കോവിഡ് വാക്സിനുകളാണ് ചൈനയ്ക്കുള്ളത്. ഇതിൽ 3 ജൂലൈയിൽ പുറത്തിറക്കിയ അടിയന്തര ആവശ്യ ഉപയോഗ പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തുകയുണ്ടായി. ഇതിൻ്റെ ഭാഗമായി അവശ്യ തൊഴിലാളികൾക്ക് വാക്സിൻ കുത്തിവയ്ക്കുകയും ചെയ്തിരുന്നു. ഫേസ് 3 ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് CDC മേധാവി ബയോസേഫ്റ്റി വിദഗ്ധൻ ഗുയിഴൻ വു ഔദ്യോഗിക TVക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഗുയിഴൻ വുവും ഏപ്രിലിൽ വാക്സിൻ പരീക്ഷണത്തിന് വിധേയനായ ആളാണ്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും നേരിട്ടിട്ടില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. എന്നാൽ ഏത് വാക്സിനാണ് അവരിൽ പരീക്ഷിച്ചത് എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടില്ല. അടിയന്തര ആവശ്യ ഉപയോഗ പരിപാടിക്ക് കീഴിൽ ചൈന നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ ഗ്രൂപ്പ് ലിസ്റ്റഡ് കമ്പനിയായ സെനക്കോവ് ബയോടെക്കുമായി ചേർന്നാണ് 3 വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ വർഷം അവസാനത്തോടുകൂടി ഞങ്ങൾ വികസിപ്പിക്കുന്ന വാക്സിൻ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം കമ്പനി പ്രകടിപ്പിക്കുന്നത്. കൻസിനോ ബയോടെക്സ് വികസിപ്പിക്കുന്ന 4 വാക്സിന് ജൂണിൽ സൈന്യത്തിന് ഉപയോഗിക്കാൻ അനുമതി നൽകിയിരുന്നു. അതേസമയം വാക്സിൻ നിർമ്മാണത്തിൽ ഇന്ത്യയാണ് ലോകം മുഴുവനും വളരെ പ്രതീക്ഷയോടുകൂടി ഒറ്റുനോക്കുന്നത്. കോവിഡ് വാക്സിൻ നിർമ്മാണത്തിൽ ഇന്ത്യക്ക് സുപ്രധാനമായ പങ്ക് വഹിക്കാനാകും എന്നുള്ള കാര്യമാണ് മൈക്രോസോഫ്റ്റ് സ്ഥാപകനായ ബിൽ ഗേറ്റ്സ് പറയുന്നത്. ഇന്ത്യ ഒരു മുൻനിര വാക്സിൻ നിർമ്മാതാവാണ് എന്നും കോവിഡ് വാക്സിൻ നിർമ്മിക്കുന്നതിൽ ഇന്ത്യൻ സഹകരണം ആവശ്യമാണ് എന്നുമായിരുന്നു അദ്ദേഹം വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞത്. സുരക്ഷിതവും ഫലപ്രദവുമായ ഒരു വാക്സിൻ കഴിയുന്നത്ര വേഗത്തിൽ ഇന്ത്യയിൽ നിന്ന് പുറത്തിറക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അടുത്ത വർഷത്തോടുകൂടി ഇന്ത്യയിൽ നിന്ന് കോവിഡ് വാക്സിൻ പുറത്തിറക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പങ്കുവച്ചു. കോവിഡ് വാക്സിനുകൾ പലതും അവസാന ഘട്ടത്തിലായതിനാൽ അടുത്ത വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഇതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് വാക്സിൻ എപ്പോൾ പുറത്തിറക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനും പ്രതികരിക്കുകയുണ്ടായി. കോവിഡ് 19 വാക്സിൻ പുറത്തിറക്കാനുള്ള തീയതിയും സമയവും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. 2021 ആദ്യപാദത്തോടെ വാക്സിൻ പുറത്തിറക്കാൻ സാധിച്ചേക്കുമെന്ന പ്രതീക്ഷയുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളുമായി സംവദിക്കുമ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. കോവിഡ് പ്രതിരോധ മരുന്നിന്റെ മനുഷ്യ പരീക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ നോക്കുന്നത്. മനുഷ്യ ശരീരത്തിന് വേണ്ടിയുള്ള മുൻകരുതലുകളെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നു. കോവിഡ് 19 വാക്സിൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വിശ്വാസ്യത കുറവാണെങ്കിൽ വാക്സിനേഷൻ എടുക്കുന്ന ആദ്യ വ്യക്തിയാകാൻ ഞാൻ തയ്യാറാണ് എന്നായിരുന്നു ഹർഷവർദ്ധൻ പറഞ്ഞത്. വാക്സിൻ പുറത്തിറങ്ങിയാൽ അത് അത്യാവശ്യമായി ഉള്ളവരിലേക്ക് ആദ്യം എത്തിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തിക പരിഗണനകളൊന്നും നോക്കാതെ തന്നെ വാക്സിൻ്റെ വില, ലഭ്യത തുടങ്ങിയ കാര്യങ്ങൾ കുറച്ചെങ്കിലും കൂടുതൽ ചർച്ചകൾ നടക്കേണ്ടിയിരുന്നുവെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.